ചിക്കൻ വാങ്ങിട്ട് വാ. ചിക്കൻ വാങ്ങിട്ട് വാ. എന്നാ പോവാ. And you know what time it is? ഞായറാഴ്ചയാണ് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയതാ. അപ്പൊ ഇവിടെയൊക്കെ ഇടയ്ക്ക് എല്ലാപ്പോഴും ഇല്ല, ചില ഞായറാഴ്ചകളൊക്കെ ഫ്രീ ആകുമ്പോൾ ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി പോകും. എന്തെങ്കിലും മീൻ എന്തെങ്കിലും. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്നുള്ള കമന്റ് ചെയ്യുക. എല്ലാവരുടെയും അങ്ങനെ ആയിരിക്കില്ല, ചിലവിടെ അത്യാവശ്യം നല്ലോണം വാങ്ങും. അങ്ങനെ വെറുതെ ഒന്നുകൊണ്ട് എൻ്റെ അനിയത്തി ഒരു ബാഗൊക്കെ പിടിച്ചിട്ട് ചാടി വന്നു. എന്തിനാണെന്നറിയില്ല. കോഴി പിടിക്കലും വാങ്ങലും കറിയായിട്ടെല്ലാം ഒരുമിച്ചായിരുന്നു. പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പത്തിലൂടെ കഴിക്കുക സാധാ കാര്യമാണ്, അടിപൊളിയായിരുന്നു. ഇതിനേക്കാൾ അടിപൊളിയാണ് ഈ വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ. ഇനി പറഞ്ഞോ പറയും. ഇപ്പൊ ശരി, എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം.